ഹലോ, എല്ലാവർക്കും ഹോംലിയൻ ഹെൽത്തിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഗോതമ്പ് പൊടിയിൽ തയ്യാറാക്കി വെറും 1 ടേബിൾ സ്പൂൺ എണ്ണയിൽ ഫ്രൈ ചെയ്ത കിഡിലൻ ടേസ്റ്റുള്ള ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം ആണ് തയ്യാറാക്കാൻ പോകുന്നത്. വളരെ ഈസിയായി തയ്യാറാക്കാനാവുന്ന ഈ ഐറ്റം കുട്ടീസിനൊക്കെ ഒത്തിരി ഇഷ്ടമാകും. അപ്പം നമുക്ക് അതെങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം ഒരു മിക്സിംഗ് ബൗളിൽ 1/2 കപ്പ് ഗോതമ്പ് പൊടി ഇടാം. ശേഷം 1/2 ടീസ്പൂൺ ഉപ്പിട്ടിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ച് ചപ്പാത്തി കുഴയ്ക്കും പോലെ നന്നായി കുഴച്ചെടുക്കുക. ഇനി 1/2 ടേബിൾ സ്പൂൺ ഓയിൽ കൂടെ ഒഴിച്ച് വീണ്ടും നല്ല പോലെ കുഴച്ചിട്ട് അടച്ചു വെച്ച് 1/2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഈ സമയം ഫില്ലിംഗ് തയ്യാറാക്കാനായി ഒരു കടായിൽ 1/2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് നല്ല പോലെ ചൂടാക്കിയിട്ട് തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇടുക. ഇത് ജസ്റ്റ് ഒന്ന് വയറ്റി ഇതിൻ്റെ പച്ചമണം മാറിയതും 2 മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞത്, 1 പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, 1/2 ടീസ്പൂൺ ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നല്ല പോലെ വയറ്റുക. ഇതുപോലെ വാടി വരുമ്പോൾ 2 മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞത് ചേർത്ത് വീണ്ടും വയറ്റുക. ശേഷം തക്കാളിയൊക്കെ നന്നായി വെന്തുടഞ്ഞു വരാനായി 3-4 മിനിറ്റ് അടച്ചു വെക്കുക. ഇനി തുറന്നു നോക്കാം. ടൊമാറ്റോയൊക്കെ നല്ല പോലെ വെന്തുടഞ്ഞു വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി പൊടികളിടാം. 1/2 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൊടി എന്നിവ ചേർത്ത് നല്ല പോലെ ഇളക്കി പൊടികളുടെ പച്ചമണം മാറിയതും 1 മുട്ട പൊട്ടി ചോദിക്കാം. മുട്ട ഇഷ്ടമില്ലെങ്കിൽ അവോയ്ഡ് ചെയ്തോളൂ കേട്ടോ. ഇനി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് 1 മിനിറ്റ് കൂടി അടച്ചു വെക്കുക. ശേഷം തുറന്നൊന്ന് ഇളക്കിയിട്ട് കുറച്ച് മല്ലിയില നുറുക്കിയത് കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് സ്റ്റൗ ഓഫ് ചെയ്ത് ചൂടാറാൻ വെക്കാം. ഈ സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ച മാവെടുത്ത് കല്ലിൽ വെച്ച് ഉരുട്ടി ഉരുട്ടി ഒന്നുകൂടി സോഫ്റ്റ് ആക്കിയിട്ട് ബൗളുകളാക്കുക. കുറച്ച് ഗോതമ്പ് പൊടി വിതറിയിട്ട് ചപ്പാത്തി പരത്തും പോലെ പരത്തിയെടുക്കാം. തീരെ തിന്നായിട്ടൊന്നും പരത്തണ്ട കേട്ടോ. ഇനി സെന്ററിൽ 1 ടേബിൾ സ്പൂൺ ഫില്ലിംഗ് വെച്ചിട്ട് സൈഡൊക്കെ ഇതുപോലെ പ്ലീറ്റുകളാക്കിയിട്ട് ഫില്ലിംഗ് പുറത്തു വരാത്ത വിധം നല്ല പോലെ കവർ ചെയ്തിട്ട് എക്സ്ട്രാ മാവ് കട്ട് ചെയ്ത് മാറ്റി ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് പ്ലേറ്റിലേക്ക് വെക്കുക. അങ്ങനെ ഞാൻ എല്ലാം റെഡിയാക്കി കഴിഞ്ഞു. ഇതിനി ആവിയിൽ കുക്ക് ചെയ്യണം. അതിനായി ഞാൻ ഒരു ഇഡലി പാത്രത്തിൽ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത ഇഡലി തട്ടിൽ ഓരോന്നായി വെച്ചിട്ട് അടച്ചു വെച്ച് 10-12 മിനിറ്റ് മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ കുക്ക് ചെയ്യുക. ശേഷം തുറന്നു നോക്കാം. നല്ല പോലെ കുക്കായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വെക്കാം. ചൂടാറിയ ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഈസിയായി ഇളകിപ്പോരും. ഇതിങ്ങനെ വേണമെങ്കിലും കഴിക്കാം. കുറച്ചുകൂടി ടേസ്റ്റ് കിട്ടാനായി ഒരു പാനിൽ 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടാക്കിയിട്ട് തീ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് 1/2 ടീസ്പൂൺ കടുക് ഇടുക. കടുക് പൊട്ടിയതും കുറച്ച് കറിവേപ്പില ചോപ്പ് ചെയ്തത് കൂടിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഓരോന്നായി വെക്കുക. ഒരു സൈഡ് ഗോൾഡൻ ബ്രൗൺ കളറായതും മറിച്ചിടാം. ഇനി സൈഡൊക്കെ ഇതുപോലെ ഫ്രൈ ചെയ്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കറിവേപ്പിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്യുമ്പോൾ നല്ല മണമുണ്ടാകും, ഒപ്പം കാണാനും നല്ല ഭംഗിയാണ്. ഫില്ലിംഗ് ഒക്കെ വെച്ചതുകൊണ്ട് ഇതിന് സൈഡ് ഡിഷ് ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പം നല്ല കിട്ടില്ല ടേസ്റ്റ് സ്നാക്സ് പോലെ കഴിക്കാവുന്ന ഈ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റം നിങ്ങളും തയ്യാറാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. ഒപ്പം ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് ഒന്ന് സപ്പോർട്ടും ചെയ്യണേ. ഇനി നല്ലൊരു ഐറ്റവുമായിട്ട് വീണ്ടും വരുന്നത് വരേക്കും ബൈ. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്.